ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സിയാസ് ടേസ്റ്റി കോർണർ. ഇന്ന് ജനുവരി 26. രാജ്യം 73ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. 1947 ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും 1950 ജനുവരി 26 ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതും ഇന്ത്യ ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യം ആയതും. അതിൻ്റെ ഓർമ്മക്കായാണ് എല്ലാ വർഷവും ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. ജനക്ഷേമ രാഷ്ട്രീയം എന്നാണ് റിപ്പബ്ലിക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ പരമാധികാരം ജനങ്ങൾക്കാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ രാജ്യത്തിൻ്റെ ഭരണാധികാരി ആരായിരിക്കണമെന്ന് ജനങ്ങൾക്ക് വോട്ടെടുപ്പിലൂടെ തീരുമാനിക്കാം. ഇന്ത്യയിലെ പരമോന്നത നിയമമാണ് നമ്മുടെ ഭരണഘടന. ജാതിമത ഭേദമില്ലാതെ രാജ്യത്തെ ജനങ്ങൾക്ക് തുല്യ നീതി, സമത്വം, സ്വാതന്ത്ര്യം എന്നിവ ഉറപ്പാക്കുന്നു. സാഹോദര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ് നമ്മുടെ ഭരണഘടന പിന്തുടരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന ഇന്ത്യയുടേതാണ്. ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇത് തയ്യാറാക്കിയത്. ജനാധിപത്യ, മതേതര, സോഷ്യലിസം ആശയങ്ങളിൽ പടുത്തുയർത്തിയ നമ്മുടെ ഭരണഘടനയെ ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തെ ഒരു മികച്ച ജനാധിപത്യ രാജ്യമായി വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഭരണഘടനാ ശില്പികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഒരു നിമിഷം സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.